ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 94. തത്വജ്ഞാനോത്പത്തി. വൃത്ത ശ്രദ്ധര. ശുദ്ധാ നിഷ്കാമധർമ്മൈഃ പ്രവര ഗുരുഗിരാ തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യപഗതമഖില വ്യാപ്തമാവേദയന്തേ നാനാത്വസ്ഥൗല്യകാർഷ്യാദിതു ഗുണജവപുസ്സംഗതോധ്യാസിതം തേ വഹ്നേർദാരുപ്രഭേദേഷ്വിവ മഹദണുതാദീപ്തതാ ശാന്തതാദി ആചാര്യാഖ്യാധരസ്ഥാരണി സമനുമിളച്ഛിഷ്യരൂപോത്തരാരണ്യാവേദോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തത്കൃതതനുഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥാ ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗദഷഡ്ഗുണ്യഷട്കർമ്മയോഗാഃ ദുർവൈകല്യൈരകല്യാ അപി നിഗമപഥാസ്തത്ഫലാന്യപ്യവാപ്താഃ മത്താസ്ത്വാം വിസ്മരന്തഃ പ്രസജതി പതനേ യാന്ത്യനന്താൻ വിഷാദാൻ. ത്വല്ലോകാദന്യലോകഃ കൊന്നു ഭയരഹിതോ യത്പരാർദ്ധദ്വയാന്തേ ത്വദ്ഭീതഃ സത്യലോകേപി ന സുഖവസതി പത്മഭൂഃ പത്മനാഭ. ഏവം ഭാവേ ത്വധർമാർജിത ബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ഝിന്ധി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ. യാഥാർത്ഥ്യാത് ത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ ത്വൗ. ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ഭിദ്വാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാന്നാപരോ നിർവ്യഥാത്മാ. ജീവന്മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധേർന ച ലഘുമനസ ശോധനം ഭക്തിതോന്യത. തന്മേ വിഷ്ണോ കൃഷിഷ്ഠാസ്ത്വയി കൃതസകല പ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാം മക്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമാഃ സകലമലഹരാ ദിവ്യലീലാവതാരാഃ സച്ചിത്സാന്ദ്രം ച രൂപം തവ ന നിഗദിതം തന്ന വാചം ഭ്രിയാസം. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമന്യേവം ചാനന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിം. ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദൃശാം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വത്പ്രപൂജാ നതിനുതി ഗുണകർമാനുകീർത്യാദരോപി.
യദ്യല്ലഭ്യേത തത്തവ സമുപഹൃതം ദേവ ദാസോസ്മി തേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്താം ഭക്തിയോഗ. ഐക്യം തേ ദാനഹോമവ്രത നിയമതപസ്സാഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യ കില സുകൃതിതമാഃ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം. തന്മേ ത്വദ്ഭക്തിമേവ ദൃഢയ കരഗദാൻ കൃഷ്ണ വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.